ഓരോ ചരിത്ര സംഭവവും ദൈവത്തിന്റെ പദ്ധതിയിൽ ഉൾപ്പെട്ടതാണ്. നഷ്ടപ്പെട്ടുപോയ മനുഷ്യവർഗത്തെ രക്ഷിച്ച് തന്റെ ലക്ഷ്യം പൂർത്തീകരിക്കാനായി ദൈവം അവയെ നിയന്ത്രിച്ചുകൊണ്ടാണിരിക്കുന്നത്. ഈ യാഥാർത്ഥ്യം മനുഷ്യൻ അറിയണം എന്ന് ദൈവം ആഗ്രഹിക്കുന്നു. വിജാതീയനും വിഗ്രഹാരാധിയുമായ നെബുക്കനേസറിന് ഒരു സ്വപ്നത്തിലൂടെ ഇത് വെളിപ്പെടുത്തുവാൻ ശ്രമിക്കുന്നതിനെക്കുറിച്ച് നാം ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ. ദാനിയൽ പ്രവചനം 2-ാം അധ്യായത്തിലൂടെ നെബുക്കനേസർ കണ്ട ബിംബത്തിന്റെ സ്വപ്നത്തിന് രണ്ട് പ്രധാന ലക്ഷ്യമുള്ളതായി നമുക്ക് കാണാം. ആദ്യമായി ഭാവിയിൽ നടക്കാനുള്ളതിനെക്കുറിച്ചുള്ള ഒരു ചിത്രം ഇതിലൂടെ നൽകുന്നു. രണ്ടാമതായി ജീവിക്കുന്ന സത്യദൈവത്തെ ഇതിലൂടെ ആ ജാതീയ രാജാവിന് മുൻപിൽ വെളിപ്പെടുത്തുന്നു. ബാബേലിലെ വിദ്വാൻമാർ പരാജയപ്പെട്ട് നിൽക്കുന്ന സ്ഥാനത്ത് കോപവും ആശങ്കയും മൂലം അസ്വസ്ഥനായിരിക്കുന്ന രാജാവിന് മുന്നിൽ സ്വപ്നവും അർത്ഥവും വിവരിക്കാൻ ദാനിയൽ കടന്നു ചെല്ലുന്നതിന്റെ ചിത്രം ഒന്ന് ശ്രദ്ധിക്കുക. ദാനിയൽ പ്രവചനം 2-ാം അധ്യായത്തിന്റെ 31-ാം വാക്യം മുതലാണ് നാം ഇന്ന് ചിന്തിക്കുന്നത്. 31-ാം വാക്യം ഞാനൊന്ന് വായിക്കാം. രാജാവ് കണ്ട ദർശനമോ, ഇത് ദാനിയലാണ് പറയുന്നത്, രാജാവ് കണ്ട ദർശനമോ, വലിയൊരു ബിംബം, വലിപ്പമേറിയതും വിശേഷ ശോഭയുള്ളതുമായ ആ ബിംബം തിരുമുമ്പിൽ നിന്നു. അതിന്റെ രൂപം ഭയങ്കരമായിരുന്നു. അതായത് ഈ ബിംബം ഭീതി ഉണർത്തുന്നതായിരുന്നു, അത് സംഭ്രമം ഉളവാക്കുന്നതായിരുന്നു, അത് വളരെ പകിട്ടേറിയതും ഭയാനകവും വലിപ്പമേറിയതുമായിരുന്നു. ദാനിയൽ ഈ സ്വപ്നം വിവരിക്കുന്ന സമയത്ത് നെബുക്കനേസറിന്റെ മുഖത്ത് മിന്നിമറയുന്ന ആശ്ചര്യഭാവങ്ങൾ കാണാൻ അപ്പോൾ ഞാനും അവിടെ ഉണ്ടായിരുന്നെങ്കിൽ എന്ന് ആശിച്ചു പോകുകയാണ്. വെറും ആശയാണ് കേട്ടോ. രാജാവ് കണ്ട ദർശനമോ, വലിയൊരു ബിംബം, വലിപ്പമേറിയതും വിശേഷ ശോഭയുള്ളതുമായ ആ ബിംബം തിരുമുമ്പിൽ നിന്നു. അതിന്റെ രൂപം ഭയങ്കരമായിരുന്നു. ഇങ്ങനെ ദാനിയൽ പറയാൻ തുടങ്ങിയപ്പോൾ നെബുക്കനേസറിന്റെ കണ്ണുകൾ വിടർന്നു, കാതുകൾ കൂർപ്പിച്ചു. ആ സിംഹാസനത്തിൽ നിന്ന് ഒന്ന് ഇളകിയിരുന്ന് അവൻ പറഞ്ഞു, അല്ലയോ ബാല്യക്കാരാ, അതെ, അതുതന്നെയാണ് ഞാൻ കണ്ടത്. നീ പറഞ്ഞു വരുന്നത് സത്യമാണ്. 32-33 വാക്യങ്ങൾ. ബിംബത്തിന്റെ തല തങ്കം കൊണ്ടും നെഞ്ച് കൈയും വെള്ളികൊണ്ടും വയറും അരയും താമരം കൊണ്ടും തുട ഇരുമ്പുകൊണ്ടും കാൽ പാതി ഇരുമ്പുകൊണ്ടും പാതി കളിമണ്ണുകൊണ്ടും ആയിരുന്നു. ദാനിയേൽ ഇത് പറഞ്ഞപ്പോൾ രാജാവ് പിന്നെയും ഇങ്ങനെ പറഞ്ഞിരിക്കാം എന്നത്ര ഞാൻ ചിന്തിക്കുന്നത്, ബാല്യക്കാരാ, നീ പറയുന്നത് തികച്ചും ശരിയാണ്. ഇപ്പോൾ നെബുക്കനേസർ അതിന്റെ വ്യാഖ്യാനം കേൾക്കാൻ തയ്യാറായിരിക്കുന്നു. നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ രാജാവിന് മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു ഭാഷയിലൂടെ ദൈവം അവനോട് സംസാരിക്കുകയാകുന്നു. ഈ ആശ്ചര്യകരമായ ബിംബം അവന്റെ മുമ്പിൽ അങ്ങനെ നിൽക്കുകയാണ്. അതിന് യാതൊരു ചലനവുമില്ല. അത് കേവലം ഭീതിയുണർത്തി പകുട്ടോടെ പേടിപ്പെടുത്തുന്ന നിലയിൽ ഭീമാകാരനായി അങ്ങനെ നിൽക്കുകയാണ്. അതിന്റെ തല തങ്കം കൊണ്ടാണ്, നെഞ്ചും കൈയും വെള്ളികൊണ്ടും വയറും അരയും താമ്രം കൊണ്ടും, അതായത് പിച്ചള, തുട ഇരുമ്പുകൊണ്ടും കാൽ പാതി ഇരുമ്പുകൊണ്ടും പാതി കളിമണ്ണുകൊണ്ടുമായിരുന്നു. അതുകൊണ്ട് ഈ ബിംബം ഉണ്ടാക്കിയിരുന്നത് ലോഹങ്ങളുടെ വളരെ വ്യത്യസ്തമായ ഒരു ചേരുവ കൊണ്ടായിരുന്നു. അത് ലോഹങ്ങളുടെ ഒരു അലോയ് അഥവാ ലോഹക്കൂട്ടായിരുന്നില്ല, മറിച്ച് കളിമണ്ണും പിന്നെ 4 ലോഹങ്ങളും ചേർന്നുള്ള ഒരു സമ്മിശ്ര ലോഹബിംബമായിരുന്നു അത്. 34-35 വാക്യങ്ങൾ. തിരുമനസ്സുകൊണ്ട് നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ കൈ തൊടാതെ ഒരു കല്ല് പറഞ്ഞു വന്ന് ബിംബത്തെ ഇരുമ്പും കളിമണ്ണും കൊണ്ടുള്ള കാലിൽ അടിച്ച് തകർത്തു കളഞ്ഞു. ഇരുമ്പും കളിമണ്ണും താമ്രവും വെള്ളിയും പൊന്നും ഒരുപോലെ തകർന്ന് വേനൽക്കാലത്ത് കളത്തിലെ പതിർപോലെയായിത്തീർന്നു. ഒരിടത്തും തങ്ങാതെ വണ്ണം കാറ്റവയെ പറപ്പിച്ചുകൊണ്ടുപോയി. ബിംബത്തെ അടിച്ച കല്ല് ഒരു മഹാപർവ്വതമായി തീർന്നു, ഭൂമിയിലൊക്കെയും നിറഞ്ഞു. ഇതിന്റെ വിശദീകരണം പിന്നീട് നമുക്ക് ലഭിക്കുന്നതാണ്. അതിന്റെ വ്യാഖ്യാനം തരാൻ ദാനിയേലിനെ നമുക്ക് അനുവദിക്കാം. അങ്ങനല്ലേ ശരി? ഇതേക്കുറിച്ച് നാം ഇപ്പോൾ ഒരു ഊഹം നടത്തേണ്ട ആവശ്യമില്ല. ഇവിടെ നാം പ്രത്യേകം ശ്രദ്ധ നൽകേണ്ട കാര്യം എന്താണെന്നോ, നെബുക്കനേസർ സംഭ്രമത്തോടും ആശ്ചര്യത്തോടും ആ ബിംബത്തെ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ കൈ തൊടാതെ ഒരു കല്ല് പറഞ്ഞു വന്ന് ഇരുമ്പും കളിമണ്ണും കൊണ്ടുണ്ടാക്കിയ ആ ബിംബത്തിന്റെ കാലിൽ വന്ന് ആഞ്ഞടിക്കുന്നു. അതോടെ അതിന്റെ ഓരോ ലോഹഭാഗങ്ങളും തകർന്നു വീഴുന്നു. മാത്രമല്ല, അവ പൂർണമായും അപ്രത്യക്ഷമാകത്തക്കവണ്ണം കാറ്റവയെ അടിച്ച് പറത്തിക്കൊണ്ടുപോകുന്നു. പിന്നീട് ആ ബിംബത്തെ അടിച്ചു തകർത്ത കല്ല്
ഒരു ജീവനുള്ള കല്ലെന്ന പോലെ വളർന്ന് വളർന്ന് വളർന്നൊരു മഹാപർവ്വതമായി തീർന്നു, ഭൂമിയിലൊക്കെ ഇന്നിറയുന്നു. ആ പർവ്വതം ആ ബിംബത്തിന്റെ സ്ഥാനത്ത് നിൽക്കുകയാണ്. നെബുക്കനേസർ കണ്ട സ്വപ്നം ഇതായിരുന്നു. ഇനിയും ദാനിയേൽ ഇതിന്റെ വ്യാഖ്യാനം പറയുന്നത് നമുക്ക് ശ്രദ്ധിക്കാം. നാല് ലോക സാമ്രാജ്യങ്ങളെക്കുറിച്ചും അവയുടെ ഭാഗധേയത്തെക്കുറിച്ചുമുള്ള വിശദീകരണം. 36 മുതൽ 38 വരെയുള്ള വാക്യങ്ങൾ ഞാനൊന്ന് വായിക്കട്ടെ, ശ്രദ്ധിച്ചാലും. ഇതത്ര സ്വപ്നം, അർത്ഥവും അടിയങ്ങൾ അറിയിക്കാം. രാജാവെ, തിരുമനസ്സുകൊണ്ട് രാജാതി രാജാവാകുന്നു. സ്വർഗസ്ഥനായ ദൈവം തിരുമനസ്സിലേക്ക് രാജ്യത്വവും ഐശ്വര്യവും ശക്തിയും മഹത്വവും നൽകിയിരിക്കുന്നു. മനുഷ്യർ പാർക്കുന്നിടത്തൊക്കെയും അവരെയും കാട്ടിലെ മൃഗങ്ങളെയും ആകാശത്തിലെ പക്ഷികളെയും അവൻ തൃക്കൈയിൽ തന്നു. എല്ലാറ്റിനും തിരുമനസ്സിലെ അധിപതിയാക്കിയിരിക്കുന്നു. പൊന്നുകൊണ്ടുള്ള തല തിരുമനസ്സുകൊണ്ട് തന്നെ. ആദ്യത്തെ ലോക ഭരണാധികാരിയായിരുന്നു നെബുക്കനേസർ. ഞാൻ വിചാരിക്കുന്നു ആദാമിനെക്കുറിച്ചുള്ള ദൈവത്തിന്റെ ഉദ്ദേശം ഇതായിരുന്നു. അവൻ ആധിപത്യം നൽകപ്പെട്ടിരുന്നു, പക്ഷേ അവനത് നഷ്ടമാക്കി. നാല് വലിയ ലോക ഭരണാധികാരികളെ ലോകം അറിയുന്നുണ്ട്. 4 വലിയ രാഷ്ട്രങ്ങൾ ലോകത്തെ ഭരിക്കാൻ ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. അവരൊക്കെയും ആ ജോലി നശിപ്പിക്കുകയായിരുന്നു. അവരിൽ ആരും അതിൽ ജയം കണ്ടെത്തിയില്ല. എന്നാൽ ഇതിൽ ആദ്യത്തെ വ്യക്തി നെബുക്കനേസർ ഒരു നല്ല വേല ചെയ്തു. ദാനിയേൽ ഉടൻ തന്നെ സ്വപ്നം വ്യാഖ്യാനിക്കാൻ തുടങ്ങി. ഈ വിവിധ ലോകങ്ങൾ ലോക സാമ്രാജ്യങ്ങളെയാണ് പ്രതിനിധാനം ചെയ്യുന്നത്. നെബുക്കനേസറിനെ ഇതിന്റെ സ്വർണത്തലയായി ചിത്രീകരിച്ചിരിക്കുന്നു. അന്നറിയപ്പെട്ട ലോകത്തിൽ അവൻ തന്റെ അധികാരം സ്ഥാപിച്ചിരുന്നു. ലോകത്തിൽ അന്ന് അവന്റെ അധികാരത്തെ ചോദ്യം ചെയ്യാൻ ആരുമുണ്ടായിരുന്നില്ല. അവൻ തികച്ചും ചോദ്യം ചെയ്യപ്പെടാനാവാത്ത ഒരു ഏകാധിപതിയായിരുന്നു. പിന്നീട് വളരെ കുറച്ചുപേരെ അങ്ങനെ ഉണ്ടായിട്ടുള്ളൂ. ബാബേൽ സാമ്രാജ്യത്തെക്കുറിച്ച് ദാനിയേൽ പ്രവചനം 5:18-19 വാക്യങ്ങളിൽ, യിരെമ്യാ പ്രവചനം 27:5-11 വരെയുള്ള വാക്യങ്ങൾ ഉൾപ്പെടെ ബൈബിളിലെ മറ്റു ഭാഗങ്ങളിൽ കൂടുതൽ വിവരിച്ച് പറയുന്നുണ്ട്. യിരെമ്യാവിലൂടെ ദൈവം പറഞ്ഞു, ഞാൻ ഭൂമിയെയും ഭൂതലത്തിലെ മനുഷ്യനെയും മൃഗങ്ങളെയും എന്റെ മഹാശക്തി കൊണ്ടും നീട്ടിയ ഭുജം കൊണ്ടും ഉണ്ടാക്കിയിരിക്കുന്നു. എനിക്ക് ബോധിച്ചവന് ഞാനത് കൊടുക്കും. ഇപ്പോഴും ഞാൻ ഈ ദേശങ്ങളെയൊക്കെയും എന്റെ ദാസനായി ബാബേൽ രാജാവായ നെബുക്കനേസറിന്റെ കയ്യിൽ കൊടുത്തിരിക്കുന്നു. അവനെ സേവിക്കേണ്ടതിന് വയലിലെ മൃഗങ്ങളെയും ഞാൻ അവന് കൊടുത്തിരിക്കുന്നു. സകല ജാതികളും അവനെയും അവന്റെ മകനെയും മകന്റെ മകനെയും അവന്റെ ദേശത്തിന്റെ കാലാവധി ആകുവോളം സേവിക്കും. അതിന്റെ ശേഷം അനേകം ജാതികളും വലിയ രാജാക്കന്മാരും അവനെക്കൊണ്ടും സേവ ചെയ്യിക്കും. യിരെമ്യാപ്രവചനം 27:5-7 വരെയാണ് ഞാൻ വായിച്ചത്. ദൈവം നെബുക്കനേസറിനെ ഏറ്റവും ഉന്നതനാക്കി. അവനെ ആദ്യത്തെ ലോക ഭരണാധികാരിയാക്കി. അതിനുശേഷം അവനെപ്പോലെ ആരും ഉണ്ടായിട്ടില്ല എന്നതാണ് സത്യം. ദാനിയേൽ 11:39 നാം വായിക്കുന്നു, തിരുമനസ്സിലെ ശേഷം തിരുമേനിയേക്കാൾ താണതായ മറ്റൊരു രാജ്യത്വവും സർവ്വഭൂമിയിലും വാഴുവാനിരിക്കുന്നതായി താമ്രം കൊണ്ടുള്ള മൂന്നാമതൊരു രാജ്യത്വവും ഉത്ഭവിക്കും. നെബുക്കനേസറിന് ശേഷം വരുന്ന രാജ്യത്വം അവന്റേതിനേക്കാൾ താഴ്ന്നതായിരിക്കും. മൂന്നാമത്തേത് രണ്ടാമത്തേതിനേക്കാളും താഴ്ന്നതായിരിക്കും. നാലാമത്തേത് മൂന്നാമത്തേതിനേക്കാളും താഴ്ന്നതായിരിക്കും. ഇതിന്റെ അർത്ഥം നാലാമത്തേതായിരിക്കും ഇവയിൽ എല്ലാറ്റിലും മോശപ്പെട്ടത് എന്നത്രേ. അതെ, നാം ഇന്നായിരിക്കുന്നത് അതിലാകുന്നു സുഹൃത്തെ. രണ്ട് രാജ്യത്വങ്ങളെ ഈ വാക്യത്തിൽ സൂചിപ്പിക്കുന്നുണ്ട്. വെള്ളി കൊണ്ടുള്ള കൈ സൂചിപ്പിക്കുന്നത് മേദ്യ പാർസ്യ സാമ്രാജ്യത്തെയാണ്. ഇവിടെ പാർസ്യ എന്ന് പറയുമ്പോൾ പേർഷ്യ എന്നുള്ള അർത്ഥമാണ്. ദാനിയേൽ പ്രവചനം 5:28 വാക്യത്തിൽ ബാബിലോണിയ സാമ്രാജ്യത്തിന്റെ ഭാവിയെക്കുറിച്ച് ഇങ്ങനെ പറയുന്നുണ്ട്, പെറേസ് എന്ന് വെച്ചാൽ നിന്റെ രാജ്യം വിഭാഗിച്ച് മേദ്യർക്കും പാർസികൾക്കും കൊടുത്തിരിക്കുന്നു എന്ന്. രണ്ടാമത്തെ സാമ്രാജ്യം ഏതാണെന്ന കാര്യത്തിൽ നാം അധികം അന്വേഷിക്കേണ്ട ആവശ്യമില്ല. അത് വ്യക്തമായി വെളിപ്പെടുത്തിയിരിക്കുന്നു. ദാനിയേൽ ഈ രണ്ട് സാമ്രാജ്യങ്ങളുടെ കാലത്തും, അതായത് നെബുക്കനേസറിന്റെയും മേദ്യ പാർസി രാജ്യത്തിന്റെയും കാലങ്ങളിൽ ജീവിച്ചിരുന്നു എന്ന കാര്യം ഓർക്കുക. ദാനിയേൽ 6:8 നാം ഇങ്ങനെ കാണുന്നുണ്ട്, ആകയാൽ രാജാവെ, മേദ്യരുടെയും പാർസികളുടെയും നീക്കം വരാത്ത നിയമപ്രകാരം മാറ്റം വരാതെ വണ്ണം ആ വിരോധ കൽപ്പന ഉറപ്പിച്ച് രേഖ എഴുതിക്കണമേ എന്ന്. മൂന്നാമത്തെ രാജ്യത്വം സർവ്വഭൂമിയെയും വാഴുന്ന താമ്ര രാജ്യത്വമായിരിക്കും. അത് മഹാനായ അലക്സാണ്ടർ ചക്രവർത്തിയുടെ ഗ്രീസ് മാസിഡോണിയൻ സാമ്രാജ്യമാണ്. തുടർന്ന് നാം നാലാമത്തെ ലോകരാജ്യത്വം കാണുന്നു. ഇങ്ങനെ 4 രാജ്യത്വങ്ങൾ മാത്രമേ ഉള്ളൂ എന്നത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അഞ്ചാമതൊന്നില്ല. ഈ 4-ാമത്തെ രാജ്യത്വത്തിന്റെ കാലത്താണ് നാം ഇന്ന് ജീവിക്കുന്നത്.
40 മുതൽ 43 വരെയുള്ള വാക്യങ്ങൾ ഞാൻ വായിക്കാം, ശ്രദ്ധിച്ചാട്ടെ. നാലാമത്തെ രാജ്യത്വം ഇരുമ്പ് പോലെ ബലമുള്ളതായിരിക്കും. ഇരുമ്പ് സകലത്തെയും തകർത്ത് കീഴടക്കുന്നുവല്ലോ. തകർക്കുന്ന ഇരുമ്പ് പോലെ അത് അവയൊക്കെയും ഇടിച്ച് തകർത്ത് കളയും. കാലും കാൽവിരലും പാതി കളിമണ്ണും പാതി ഇരുമ്പ് കൊണ്ടുള്ളതായി കണ്ട അതിന്റെ താൽപര്യമോ? അതൊരു ഭിന്ന രാജ്യത്വമായിരിക്കും. എങ്കിലും ഇരുമ്പും കളിമണ്ണും ഇടകലർന്നതായി കണ്ടതുപോലെ അതിൽ ഇരുമ്പിനുള്ള ബലം കുറെ ഉണ്ടായിരിക്കും. കാൽവിരൽ പാതി ഇരുമ്പും പാതി കളിമണ്ണും കൊണ്ട് ആയിരുന്നതുപോലെ രാജ്യത്വം ഒട്ട് ബലമുള്ളതും ഒട്ട് ഉടഞ്ഞുപോകുന്നതുമായിരിക്കും. ഇരുമ്പും കളിമണ്ണും ഇടകലർന്നതായി കണ്ടതിന്റെ താൽപര്യമോ? അവർ മനുഷ്യബീജത്താൽ തമ്മിൽ ഇടകലരുമെങ്കിലും ഇരുമ്പും കളിമണ്ണും തമ്മിൽ ചേരാതിരിക്കുന്നതുപോലെ അവർ തമ്മിൽ ചേരുകയില്ല. തിരുവചനത്തിലെ ശ്രദ്ധേയമായ ഒരു ഭാഗമാണിത്. വീണ്ടും മറ്റു മൂന്ന് രാജ്യത്വങ്ങളിലേക്കുള്ളതിൽ കൂടുതൽ ഈ നാലാമത്തെ രാജ്യത്തിലേക്ക് നമ്മുടെ ശ്രദ്ധ തിരിക്കുന്നുണ്ട്. ഇത് നിങ്ങൾ ശ്രദ്ധിച്ചോ? ഇതിന് കൂടുതൽ വിവരണം നൽകുന്നു. ഇതേക്കുറിച്ച് വിവരിക്കാനും വ്യാഖ്യാനിക്കാനും നാല് വാക്യങ്ങൾ ദാനിയേൽ ഉപയോഗിച്ചിരിക്കുന്നു. രണ്ടാമത്തെയും മൂന്നാമത്തെയും രാജ്യത്വങ്ങളെ വിവരിക്കാൻ കേവലം ഒരു വാക്യം, അതായത് 39-ാം വാക്യം മാത്രമേ ഉപയോഗിച്ചിട്ടുള്ളൂ. ഈ ഒറ്റ വാക്യത്തിൽ മേദ്യ, പാർസ്യ, ഗ്രീസ്, മാസിഡോണിയൻ രാജ്യത്വങ്ങളെ ഒതുക്കിയിരിക്കുന്നു. നാലാമത്തെ രാജ്യത്വം ഭാവി കാലത്തെ രാജ്യത്വമാകുന്നു. ഈ ബിംബത്തിന്റെ നിമിത്തം അഥവാ ഉദ്ദേശം ഇതായിരുന്നു എന്ന് ദാനിയേൽ നേരത്തെ തന്നെ നെബുക്കനേസറിനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. വിഗ്രഹാരാധിയായ നെബുക്കനേസറിനോട് ഈ ബിംബത്തിലൂടെ ദൈവം സംസാരിക്കുകയാകുന്നു, ഭാവി കാലത്ത് സംഭവിക്കുന്നതെന്തായിരിക്കും എന്നതാണ് ദൈവം അവനോട് പറയുന്നത്. അവൻ ഒരു ലോകഭരണാധികാരിയാണ്, ലോകത്തെ മുഴുവൻ അടക്കി ഭരിക്കുന്നവൻ. ഇതൊക്കെയും എവിടേക്ക് ചെന്ന് അവസാനിക്കുന്നു എന്നറിയുന്നതിൽ അവന് വളരെ താൽപര്യമുണ്ട്. പ്രിയ സുഹൃത്തെ, നാം ഇന്ന് ജീവിക്കുന്നത് അന്ത്യകാലത്താണ്. ഇന്നത്തെ ചോദ്യവും ഇതുതന്നെയാണ്, ഈ ലോകം എവിടേക്കാണ് പോകുന്നത്? ഈ ഭീമാകാരമായ ബിംബത്തിനു മുൻപിൽ ഒന്ന് നിന്ന് ഒരു നിമിഷം നാം അതിനെ ശ്രദ്ധിക്കേണ്ടത് ആവശ്യമായിരിക്കുന്നു. ഈ ബിംബം ഭീതി പരത്തുന്നതും കാഴ്ചയ്ക്ക് വലിപ്പവും വിശേഷ ശോഭയുള്ളതുമാണ്. ബാബേൽ ദേശം മുഴുവനും ഇത് നിറഞ്ഞു നിൽക്കുന്നതായിട്ടായിരിക്കാം നെബുക്കനേസർ തന്റെ ദർശനത്തിൽ ഇതിനെ കണ്ടത്. ഇത് പല ലോഹങ്ങൾ ചേർന്നുള്ള ഒരു ബിംബമായിരുന്നു. അതിനൊരു തങ്കത്തലയുണ്ട്. അത് ബാബേലിനെ സൂചിപ്പിക്കുന്നു. നെഞ്ചും കൈയും വെള്ളിയാണ്. ഇത് മേദ്യ പാർസ്യ രാജ്യത്തെ സൂചിപ്പിക്കുന്നു. താമ്രം അഥവാ പിച്ചള ഗ്രീസ് മാസിഡോണിയൻ സാമ്രാജ്യത്തെ ചിത്രീകരിക്കുന്നു. കാലുകൾ ഇരുമ്പാണ്, അത് റോമാ സാമ്രാജ്യമാണ്. പാദങ്ങൾ ഇരുമ്പും കളിമണ്ണും കൊണ്ടാണ്, അത് റോമൻ സാമ്രാജ്യത്തിന്റെ ഒടുവിലത്തെ സ്ഥിതിയാണ്, അതായത് ഭാവിയിലെ റോമാ സാമ്രാജ്യം. ഈ ബിംബം നാല് രാജ്യത്വങ്ങളെ പ്രതിനിധീകരിക്കുന്നു എന്ന് ഞാൻ പറഞ്ഞല്ലോ. ഇവരെക്കുറിച്ച് ധാരാളം നിഗമനങ്ങൾ, അതായത് അഭിപ്രായ പ്രകടനങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഈ ഓരോ രാജ്യത്വങ്ങളും ഒന്ന് ഒന്നിൽ നിന്നും കൃത്യമായി അധപ്പതിക്കുന്നുണ്ട്. വളരെ വ്യക്തമായ പല വഴികളിലൂടെ അത് വെളിപ്പെടുത്തപ്പെട്ടിട്ടുണ്ട്. ആധുനിക ചിന്താഗതിയും തത്വശാസ്ത്രത്തിനും ഈ അധപ്പതനം വിരോധമായിരിക്കുന്നു. ഇന്നത്തെ നമ്മുടെ ചിന്താഗതി ദിനംതോറും നാം ഇന്ന് നന്മയിലേക്കും അഭിവൃദ്ധിയിലേക്കും കുതിച്ചുകൊണ്ടിരിക്കുന്നു എന്നല്ലേ? നാം ഇന്ന് നന്നായിക്കൊണ്ടിരിക്കുന്നു, തലങ്ങും വിലങ്ങും നിരന്തരം പരിണാമം സംഭവിച്ചുകൊണ്ടിരിക്കുന്നു, ഇതല്ലേ നമ്മുടെ ചിന്ത? പക്ഷേ ഇന്ന് ഈ ചിന്താഗതിക്ക് അല്പമല്ലാത്ത മങ്ങലേറ്റിട്ടുണ്ട് അല്ലേ? നാം ആണ് ലോകത്തിൽ ഏറ്റവും ശക്തരെന്നും നമ്മുടേതാണ് ഏറ്റവും നല്ല ഭരണ സംവിധാനമെന്നുമൊക്കെയുള്ള ചിന്താഗതി ശരിയല്ല എന്ന് ലോകരാഷ്ട്രങ്ങളുടെ ചിന്ത ഇന്ന് മാറിയിരിക്കുന്നു. കാലം അത് നമുക്ക് ബോധ്യമാക്കി തന്നിരിക്കുകയാണ്. എന്തൊക്കെയായാലും ഇവിടെ നാം കാണുന്നത് ഒരു രാജ്യത്വം മറ്റൊന്നിനേക്കാൾ അധപ്പതിക്കുന്നതാണ്. മുമ്പുള്ളവയേക്കാൾ പിമ്പേ വരുന്നത് തരം താണതായിരിക്കുന്നു. പല വഴിയിലൂടെ ഈ ബിംബം ഇതിനെ വെളിപ്പെടുത്തുന്നുണ്ട്. ഒന്ന്, ലോഹങ്ങളുടെ ഗുണത്തിലൂടെ. തങ്കം വെള്ളിയേക്കാൾ നല്ലതാണ്, വെള്ളി പിച്ചളയേക്കാൾ നല്ലതാണ്, പിച്ചള ഇരുമ്പിനേക്കാൾ നല്ലതാണ്, ഇരുമ്പ് തീർച്ചയായും കളിമണ്ണിനേക്കാൾ നല്ലതാണ്. ഇവിടെ വ്യക്തമായ അധപ്പതനത്തിന്റെ ചിത്രമുണ്ട് ഇല്ലേ? രണ്ട്, ഈ ലോഹങ്ങളുടെ സ്ഥാനത്തിന്റെ കാര്യത്തിൽ ഒന്നിനൊന്ന് താഴ്ചയുണ്ട്. കാലിനേക്കാൾ തലയ്ക്കാണ് കൂടുതൽ മാന്യത നൽകപ്പെട്ടിരിക്കുന്നത്. മുകളിലോട്ടും മുകളിലോട്ടും നല്ല ലോഹങ്ങൾ. മൂന്നാമതായി, തിരുവചനത്തിന്റെ പ്രത്യേക പ്രസ്താവന 39-ാം വാക്യത്തിൽ ഇങ്ങനെ പറയുന്നു, തിരുമനസ്സിലെ ശേഷം തിരുമേനിയേക്കാൾ താണതായ മറ്റൊരു രാജ്യത്വവും സർവ്വഭൂമിയിലും വാഴുവാനിരിക്കുന്നതായി താമ്രം കൊണ്ടുള്ള മൂന്നാമതൊരു രാജ്യത്വവും ഉത്ഭവിക്കും. ഓരോ രാജ്യത്വവും ഒന്നിനോടൊന്ന് അധപ്പതിച്ചു പോകുന്നതാണ്.
എന്ന് തിരുവചനം വ്യക്തമായി പറഞ്ഞിരിക്കുന്നു. 4. ആധിപത്യത്തിന്റെ വിഭജനം. ആധിപത്യത്തിന്റെ വിഭജനം വ്യക്തമായും ബലഹീനതയെ സൂചിപ്പിക്കുന്നതാണ്. ഈ ബിംബത്തിലേക്ക് നോക്കുക, ഇതിന്റെ സ്വർണത്തല നെബുക്കനേസറാണ്. എന്നാൽ മേദ്യ പാർസ്യ സാമ്രാജ്യത്തിന് രണ്ട് കൈകളുണ്ട്. ബാബിലോന്യ സാമ്രാജ്യം ശക്തമായിരുന്നു, കാരണം അതിന് വിഭജനമില്ലായിരുന്നു. യവന മാസിഡോണിയൻ സാമ്രാജ്യം തുടക്കത്തിൽ ഒന്നായിരുന്നു, എന്നാൽ പിന്നീട് അത് നാലായി വിഭജിക്കപ്പെട്ടു. റോമിന് ഇരുമ്പിന്റെ രണ്ട് കാലുകളുണ്ട്, എന്നാൽ അത് ചെന്നെത്തുന്നത് ഇരുമ്പും കളിമണ്ണും ചേർന്ന 10 വിരലുകളിന്മേലാണ്. ഇന്ന് നമ്മുടെ രാജ്യത്ത് ഏറ്റവും നല്ല ഭരണ സംവിധാനമാണ് ഉള്ളതെന്ന് വിശ്വസിക്കാൻ നാം ഇഷ്ടപ്പെടുന്നു, അല്ലെങ്കിൽ ലോകത്തിൽ മൊത്തം അല്ലേ. ഞങ്ങൾ ജനാധിപത്യത്തിൽ വിശ്വസിക്കുന്നു എന്ന് ജനങ്ങൾ ഇന്ന് ആവേശത്തോടെ പറയുന്നു. യഥാർത്ഥത്തിൽ നമ്മുടെ ഭരണ സംവിധാനം ജനാധിപത്യമല്ല, പ്രാതിനിധ്യ രൂപത്തിലുള്ള ഭരണ സംവിധാനമാണ്. ഏതെങ്കിലും തീരുമാനമെടുക്കാൻ നാം നമ്മുടെ രാജ്യത്തിന്റെ തലസ്ഥാനത്തോ സംസ്ഥാനത്തിന്റെ തലസ്ഥാനത്തോ ഉള്ള സർക്കാർ മന്ദിരത്തിലേക്ക് താങ്കളെ ആരെങ്കിലും ക്ഷണിച്ചിട്ടുണ്ടോ? ഇല്ല, ആരും വിളിക്കില്ല. ചെന്നാൽ ഒട്ട് കയറ്റത്തുമില്ല, താങ്കളുടെ അഭിപ്രായം ഒട്ട് സ്വീകരിക്കുകയുമില്ല. എന്നാൽ പല കാര്യങ്ങൾക്കുമായി പലരും നമ്മുടെ തലസ്ഥാനത്ത് പോകാറുണ്ടല്ലേ. പക്ഷെ അവർക്ക് പറയാനുള്ളത് പറയാൻ ആരുടെയെങ്കിലും സഹായം ആവശ്യമുണ്ട് എന്ന് ഞാൻ ചിന്തിക്കുന്നു. ഇവിടെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, ശരിയായ വ്യക്തികളല്ല ഈ പറയുന്നവർ എന്നതാണ്. എന്റെ അഭിപ്രായത്തിൽ ഈ ജനാധിപത്യം എന്നത് സർക്കാരിന്റെ ഏറ്റവും നല്ല സംവിധാനമല്ല എന്നതത്രേ ഇല്ലേ. ഇതൊക്കെ തട്ടിത്തെറിപ്പിക്കണമെന്നല്ല ഞാൻ ഉദ്ദേശിച്ചത്, അതിന്റെ സ്ഥിതിയെക്കുറിച്ചാണ് പറയുന്നത്. ദൈവത്തിന്റെ ഭരണ സംവിധാനം തികച്ചും ഈ സ്വർണത്തല പോലെയാകാൻ പോകുന്നു. ആ ഭരണാധികാരി മാത്രമേ ആ കല്ലായിരിക്കുകയുള്ളൂ, അത് കർത്താവായ യേശു ക്രിസ്തുവാകുന്നു. അവൻ ഈ ഭൂമിയെ വാഴാൻ പോകുന്നു, അവൻ അതേക്കുറിച്ച് ആരോടും അഭിപ്രായം ചോദിക്കാൻ പോകുന്നില്ല. അവന് ഒരു കോൺഗ്രസ് ഉണ്ടായിരിക്കേയില്ല, അവനൊരു ക്യാബിനറ്റ് ഉണ്ടായിരിക്കേയില്ല. വോട്ട് ചെയ്ത് ജയിപ്പിക്കാനായി അവൻ താങ്കളെ വിളിക്കാനും പോകുന്നില്ല. മറിച്ച് താങ്കൾ ഈ ജീവിതത്തിൽ വെച്ച് അവനായി ഒരു തീരുമാനമെടുത്തെങ്കിൽ, എന്റെ പ്രിയ സുഹൃത്തെ, താങ്കൾക്കൊരിക്കലും ദുഃഖിക്കേണ്ടി വരില്ല. അങ്ങനെ എടുത്തില്ലെങ്കിൽ താങ്കൾക്കൊരിക്കലും അവന്റെ രാജ്യത്തിലായിരിക്കാൻ കഴിയില്ല. ഈ യാഥാർത്ഥ്യത്തോട് ഒരിക്കലും മറുതലിച്ച് നിൽക്കാതിരിക്കുക, കാരണം ഇത് സംഭവിക്കുന്നത് അവന്റെ ലോകത്തിലാണ്. അവനാണ് ഇതിനെ സൃഷ്ടിച്ചത്. ഞാനും താങ്കളും കേവലം ഇവിടെ ചുറ്റിത്തിരിയുന്ന ചെറിയ മനുഷ്യർ മാത്രം. എന്റെ സുഹൃത്തെ, താങ്കളുടെ ഉടുപ്പിൽ പറ്റിയിരിക്കുന്ന കീടത്തെ, ആ ഉറുമ്പിനെ മാറ്റിക്കളയുന്ന ലാഘവത്തോടെ ദൈവത്തിന് തന്റെ ഈ ചെറിയ ലോകത്തു നിന്നും നമ്മെ നീക്കിക്കളയാനുള്ള അവകാശമുണ്ട്, അതിന് സാധിക്കും. ഉറുമ്പിനെ പൂന്തോട്ടത്തിൽ നിന്നും തുരത്തുവാൻ താങ്കൾ ശ്രമിക്കുന്നു, അതിനായി വിഷം തളിക്കുന്നില്ലേ? എന്തുകൊണ്ട്? അത് താങ്കളുടെ പരിപാടിയെ തടസ്സപ്പെടുത്തുന്നു എന്നതുകൊണ്ട് തന്നെ അല്ലേ. ദൈവത്തിന്റെ പരിപാടിക്ക് യോജിക്കാത്തവരായി നമ്മിൽ അനേകർ ഉണ്ട് സുഹൃത്തെ. ഇത് ദൈവത്തിന്റെ ലോകമാണ്, അവൻ അതിനെ തനിക്ക് യോജിച്ച നിലയിലാക്കാൻ പോകുന്നു. ദൈവത്തിന്റെ ഭരണ സംവിധാനം ഏറ്റവും കർശനമായ ഒരു ഭരണക്രമമായിരിക്കും, ഇന്ന് വരെയും ലോകം കണ്ടിട്ടില്ലാത്ത തരത്തിലുള്ളത്. അന്ന് അവന്റെ അനുവാദം കൂടാതെ ഒരു കോഴി വരെയും കൂകയില്ല എന്നത്രേ ഞാൻ ചിന്തിക്കുന്നത്. കർത്താവായ യേശു ക്രിസ്തു ഒരു സ്വേച്ഛാധിപതിയാകാൻ പോകുന്നു. അവന്റെ മുമ്പിൽ താങ്കൾ തലകുനിക്കാൻ കൂട്ടാക്കുന്നില്ല എങ്കിൽ അവൻ ഭൂമിയിൽ തന്റെ രാജ്യം സ്ഥാപിക്കുമ്പോൾ ആ രാജ്യത്തിലായിരിക്കുവാൻ താങ്കൾക്ക് ഒരിക്കലും സാധിക്കില്ല. അതുപോലുള്ള കൂട്ടത്തെ പാർപ്പിക്കുവാൻ അവന് മറ്റൊരു സ്ഥലം ഉണ്ടായിരിക്കുന്നത് നല്ലതായിരിക്കും, പക്ഷേ അവിടെ അവർ ഒരിക്കലും സന്തോഷിക്കില്ല. ഒരു രാജാവിന്റെ തികഞ്ഞ ഭരണത്തിന്റെയും ഭരണാധികാരിയുടെ ആധിപത്യത്തിന്റെയും അവസ്ഥയായിരിക്കും ദൈവത്തിന്റെ ഭരണ സംവിധാനം. അത് ഏകാധിപത്യവും സ്വേച്ഛാധിപത്യവുമായിരിക്കും. എന്ന് പറഞ്ഞാൽ നമ്മെ മുഷിപ്പിക്കുന്നതല്ല, ദ്രോഹിക്കുന്നതല്ല, നന്മ മാത്രം ചെയ്യുന്ന, അന്ന് കർത്താവിന്റെ ഹിതം മാത്രം പ്രാബല്യത്തിൽ വരുന്നതായിരിക്കും. അതെപ്പോഴും നന്മയാണ്. അതുകൊണ്ട് ഇന്ന് നാം അവനെ തിരിച്ചറിയുകയും അവന്റെ മുമ്പിൽ തലകുനിക്കാൻ പരിശീലിക്കുകയും ചെയ്യുന്നത് നല്ലതാണ് സുഹൃത്തെ. ഒരു ദിവസം അവൻ ഇതൊക്കെയും ഏറ്റെടുക്കാൻ പോകുന്നു. മുൻപോട്ട് പോകുന്നതിന് മുമ്പായി ഒരു കാര്യം കൂടി നാം ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. റോമിന് ശേഷം ഒരു മഹാസാമ്രാജ്യം ഉണ്ടാകാൻ പോകുന്നില്ല. റോമാ സാമ്രാജ്യം ഒടുവിലത്തേതാണ്, അന്ത്യകാലം വരെയും അത് നിലനിൽക്കുന്നതാണ്. യഥാർത്ഥത്തിൽ അത് ഇന്നും നിലനിൽക്കുന്നു സുഹൃത്തെ. മറ്റെല്ലാ രാജ്യത്വങ്ങളും പുറത്തുനിന്നുള്ള ശത്രുക്കളാലാണ് നശിപ്പിക്കപ്പെട്ടത്. എന്നാൽ റോമിനെ ഒരു ശത്രു നശിപ്പിച്ചിട്ടില്ല, അത് അതിൽ തന്നെ തകർന്നു വീഴുകയായിരുന്നു. ഒരു രാജ്യം അതിനെ നശിപ്പിച്ചില്ല.
ഇന്ന് യൂറോപ്പിലെ മഹാരാഷ്ട്രങ്ങളിൽ റോം ജീവിക്കുന്നു. ഇറ്റലി, ഫ്രാൻസ്, ഗ്രേറ്റ് ബ്രിട്ടൻ, ജർമ്മനി, സ്പെയിൻ എന്നിവ പഴയ റോമൻ സാമ്രാജ്യത്തിന്റെ ഭാഗങ്ങളാണ്. റോമിന്റെ നിയമങ്ങളും അവളുടെ ഭാഷ കൂടിയും ഇന്നും നിലനിൽക്കുന്നു. ഇന്ന് ലാറ്റിൻ ആരും സംസാരിക്കുന്നില്ല. എന്നാൽ ഫ്രഞ്ച്, സ്പാനിഷ് മുതലായ മറ്റു ഭാഷകൾ മനസ്സിലാക്കുന്നതിനുള്ള അടിസ്ഥാനം ലാറ്റിനാണ്. അവളുടെ യുദ്ധക്കൊതിയും ആത്മാവും ജീവിക്കുന്നു. ആ സാമ്രാജ്യം ഈ രാജ്യങ്ങളായി വിഭജിക്കപ്പെട്ടതു മുതൽ യൂറോപ്പ് എപ്പോഴും യുദ്ധവേദിയായിത്തീരുന്നുണ്ട്. യൂറോപ്പിനെന്താണ് ഇന്ന് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? അവിടെ ഒരു പുതിയ മനസംബന്ധിയായ, അതായത് സൈക്കോളജിക്കലായ കാഴ്ചപ്പാട് വികാസം പ്രാപിച്ചുകൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, അവിടുത്തെ ചെറുപ്പക്കാർ ഇറ്റലിക്കാരെന്നോ ജർമ്മൻകാരെന്നോ അറിയപ്പെടാൻ ഇഷ്ടപ്പെടുന്നില്ല, മറിച്ച് യൂറോപ്യൻസ് എന്നറിയപ്പെടാനാണ് അവർക്കിഷ്ടം. അവർക്ക് മൊത്തത്തിലൊരു നാണയം പോലും ആയത് നമുക്കറിയാം. റോമൻ സാമ്രാജ്യത്തെ തിരികെ കൊണ്ടുവരാനായി ഒരു നാളിൽ എഴുന്നേൽക്കാനുള്ള ഒരു വ്യക്തിക്കുവേണ്ടി അടിസ്ഥാനം ഒരുക്കുന്നതാണ് ഈ വിധത്തിലുള്ള ചിന്താശൈലി. തിരുവചനത്തിൽ അവനെ പാപത്തിന്റെ മനുഷ്യൻ അഥവാ അന്തിക്രിസ്തു എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അവർക്കിന്ന് യൂറോപ്പിൽ ഒരു പൊതു കമ്പോളമുണ്ട്, കോമൺ മാർക്കറ്റ്. ആ ലോക സാമ്രാജ്യം യഥാസ്ഥാനത്താകുന്നതിനായി അവർ തയ്യാറെടുപ്പിലായിരിക്കുകയാണ്. എന്നാൽ വഴിയിൽ നിന്നും ആ തടസ്സം ദൈവം മാറ്റുന്നതുവരെയും ആ പാപത്തിന്റെ മനുഷ്യൻ പ്രത്യക്ഷപ്പെടില്ല. കാരണം അവൻ സാത്താന്റെ മനുഷ്യനാകുന്നു. തന്റെ നാമം വിളിക്കപ്പെട്ടിരിക്കുന്ന തന്റെ ജനത്തെ കർത്താവ് തന്റെ അടുക്കൽ വിളിച്ചു ചേർക്കുന്നതുവരെയും, അതാണ് തടസ്സം മാറ്റുക എന്ന് പറഞ്ഞാൽ, ദൈവം അവനെ പ്രത്യക്ഷപ്പെടാൻ അനുവദിക്കുകയില്ല. അതെ, കർത്താവ് തന്റെ സഭയെ ഭൂമിയിൽ നിന്നും മാറ്റിക്കഴിയുമ്പോൾ അവനത് ചെയ്യും. ദൈവം തന്റെ പരിപാടി തുടർന്നുകൊണ്ടിരിക്കുകയാകുന്നു. നാം അത് ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും ദൈവത്തിന്റെ പരിപാടി അവൻ തുടർന്നുകൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് റോമാ സാമ്രാജ്യം വീണ്ടും കൂട്ടിച്ചേർക്കാനായി ഒരുവൻ വരുന്നുണ്ട്. ഒരിക്കലും റോമാ സാമ്രാജ്യത്തിന്റെ പുനരുദ്ധാനത്തെക്കുറിച്ചല്ല ഞാൻ പറയുന്നത്, അത് മരിച്ചു കഴിഞ്ഞല്ലോ. അതെ, റോമാ സാമ്രാജ്യം വീണ് തകർന്ന് ചെറു കഷ്ണങ്ങളായി തീർന്നിരിക്കുന്നു. പലരും അതിനെ കൂട്ടിച്ചേർക്കാൻ ശ്രമിച്ചിട്ടുണ്ട്, പക്ഷേ ആർക്കും അതിൽ വിജയം കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. ആരംഭത്തിൽ റോമൻ കത്തോലിക്ക സഭയുടെ ഒരു ദൌത്യം തന്നെയായിരുന്നു അത്. അതിനെ തിരികെ കൊണ്ടുവരാൻ നെപ്പോളിയനും ജർമ്മനിയിലെ പല ചക്രവർത്തിമാരും പരിശ്രമിച്ചു. ഹിറ്റ്ലറും മുസോളിനിയും ഒക്കെ ശ്രമിച്ചു. എന്നാൽ ഇതുവരെയും അതിനെ തിരിച്ചുകൊണ്ടുവരുന്ന ആ മനുഷ്യൻ പ്രത്യക്ഷപ്പെട്ടിട്ടില്ല. അവൻ പ്രത്യക്ഷപ്പെടാനുള്ള സമയം ആകുകയാകുന്നു. അതോടൊപ്പം തന്റെ മക്കളെ ശേഖരിക്കുവാനുള്ള ദൈവത്തിന്റെ ഒരുക്കവും സമാപ്തിയിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുന്നു. അത് വേഗം സംഭവിക്കുമെന്നല്ലേ ലോകസംഭവങ്ങൾ വിളിച്ചറിയിച്ചുകൊണ്ടിരിക്കുന്നത്? എന്നെ ശ്രദ്ധിക്കുന്ന പ്രിയ സുഹൃത്തെ, നമ്മുടെ ദൈവം സർവശക്തനാണ്. അവൻ ധന്യനായ ഏകാധിപതിയാണ്. താൻ സൃഷ്ടിച്ച ഈ പ്രപഞ്ചത്തിൽ തന്റെ ഇഷ്ടം നിവർത്തിക്കുന്നതിനുള്ള അധികാരവും അവകാശവും അവനുണ്ട്. അതുകൊണ്ട് ഈ ദൈവത്തിനു മുന്നിൽ വിധേയപ്പെടുന്നതാണ് നമുക്ക് നല്ലത്. തന്നിൽ ആശ്രയിക്കുന്നവനെ സകല നന്മകളും നൽകി അവൻ അനുഗ്രഹിക്കുന്നു. അവനിൽ ആശ്രയിച്ച് അവന്റെ ഹിതത്തിൽ ജീവിപ്പാൻ കർത്താവ് താങ്കളെ സഹായിക്കട്ടെ.